അങ്ങനെ വീണ്ടും ഒരു മഴക്കാലം കൂടി വന്നു. കേരളമെന്ന് കേൾക്കുമ്പോൾ പലർക്കും പല ഓർമ്മകളായിരിക്കും. പക്ഷേ എനിക്കാദ്യം ഓർമ്മ വരുന്നത് മഴയാണ്. ഒരു നീണ്ട വേനൽക്കാലം കഴിഞ്ഞാൽ എപ്പോഴെങ്കിലും തോന്നും, ഒന്ന് മഴ പെയ്തിരുന്നെങ്കിൽ. പക്ഷെ കുറച്ച് ദിവസം തുടർച്ചയായി മഴ പെയ്താൽ വീണ്ടും തോന്നും, ഇനിയൊന്ന് വെളിച്ചം വന്നിരുന്നെങ്കിൽ. പിന്നെ മഴ മാറുമ്പോൾ വീണ്ടും അതിനെ മിസ് ചെയ്യാൻ തുടങ്ങും. ജീവിതവും കുറച്ചൊക്കെ ഇങ്ങനെയല്ലേ? ഇല്ലാത്തപ്പോൾ വേണമെന്ന് തോന്നും, കിട്ടിയാൽ അതിൻ്റെ വില മറക്കും, പോയാൽ വീണ്ടും അതിനെ ഓർക്കും. എന്തായാലും കേരളത്തിലെ മഴക്കാലത്തിന് ഒരു പ്രത്യേക ഭംഗിയുണ്ട്. മഴയ്ക്കു ശേഷം കഴുകിയെടുത്തതുപോലെ നിൽക്കുന്ന മരങ്ങൾ, ഇലകളിൽ തങ്ങി നിൽക്കുന്ന മഴത്തുള്ളികൾ, ജനാലക്കരികിലിരുന്ന് മഴ നോക്കുന്ന നിമിഷങ്ങൾ, രാവിലെ എഴുന്നേൽക്കുമ്പോൾ പുറത്തൊക്കെ നനഞ്ഞു നിൽക്കുന്ന പച്ചപ്പ്, മഴ കഴിഞ്ഞുള്ള ആ മണ്ണിൻ്റെ മണം, ഒന്നും പ്രത്യേകിച്ച് ചെയ്യാതെ മഴ നോക്കിയിരിക്കുന്ന ആ ചെറിയ ചെറിയ നിമിഷങ്ങൾ. ഇതൊക്കെ ആയിരിക്കാം മഴയെ ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം. ചെറുപ്പത്തിൽ മഴ തുടങ്ങിയാൽ വീട്ടിലിരിക്കാൻ തന്നെ തോന്നാറില്ലായിരുന്നു. മഴ നനഞ്ഞു നടക്കുന്നതും, മുറ്റത്തെ വെള്ളത്തിൽ ചവിട്ടി കളിക്കുന്നതും, ടെറസിൽ കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ മണിക്കൂറുകളോളം കളിച്ചതും ഇന്നും ഓർക്കുമ്പോൾ മനസ്സു നിറയുന്ന ഓർമ്മകളാണ്. ചില ഓർമ്മകൾ അങ്ങനെയാണ്, വർഷങ്ങൾ കഴിഞ്ഞാലും അവയുടെ സന്തോഷം അതേപടി തന്നെ ഉണ്ടാകും. ബാംഗ്ലൂരിൽ താമസിച്ചിരുന്ന സമയത്ത് ഇതുപോലൊരു മഴക്കാലം എനിക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോൾ വീണ്ടും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം കേരളത്തിലെ ഒരു മഴക്കാലം അടുത്തെറിഞ്ഞ് കാണാൻ പറ്റുമ്പോൾ, ഒരു നല്ല മഴ പെയ്യുമ്പോൾ എനിക്ക് അത്രയും സന്തോഷം തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒരമ്മയായ ശേഷം ഈ മഴക്കാലം മറ്റൊരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാറുണ്ട്. എനിക്ക് ലഭിച്ച ഈ മഴയുടെ ഓർമ്മകൾ പോലെ ഒരുപാട് മഴക്കാല ഓർമ്മകൾ എൻ്റെ കുഞ്ഞിനും കൊടുക്കണം എന്നൊരു ഓർമ്മപ്പെടുത്തൽ. മഴയെ പേടിക്കാതെ അതിനെ ആസ്വദിക്കാൻ പഠിക്കണം. ഓരോ മഴത്തുള്ളിയിലും സന്തോഷം കണ്ടെത്താൻ പഠിക്കണം. മഴക്കാലം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടമായിരിക്കണമെന്നില്ല. ചിലർക്ക് അത് യാത്രകൾ ബുദ്ധിമുട്ടാക്കുന്ന കാലമാണ്, ചിലർക്ക് അലക്കിയ വസ്ത്രങ്ങൾ ഉണക്കാൻ പറ്റാത്ത കാലം. പക്ഷേ എനിക്ക് അത് കുറച്ചുകൂടി പതുക്കെ ജീവിക്കാൻ ഓർമ്മിപ്പിക്കുന്നൊരു കാലമാണ്. മഴ എല്ലാവർക്കും ഇഷ്ടമായിരിക്കണമെന്നില്ല, പക്ഷേ എനിക്ക് കേരളത്തിലെ ഒരു മഴക്കാലം എപ്പോഴും വീട്ടിലെത്തിയൊരു ഫീലാണ്.